നമസ്കാരം. ന്യൂസ് 18 പൊതുവേദിയിലേക്ക് സ്വാഗതം. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എൻ എസ് എസ്. ഗണപതി ഭഗവാനെ സംബന്ധിച്ചുള്ള പരാമർശം അതിര് കടന്നു എന്നാണ് എൻ എസ് എസിൻ്റെ വിലയിരുത്തൽ. ഷംസീറിൻ്റെ നിരൂപണം ഒരു തരത്തിലും അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയില്ലെന്ന് എൻ എസ് എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ വ്യക്തമാക്കുന്നു. പ്രസ്താവന അതിര് കടന്നുപോയി. ഓരോ മതത്തിനും അതിൻ്റേതായ വിശ്വാസ പ്രമാണങ്ങളുണ്ട്. അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും അർഹതയില്ല എന്ന് ജി സുകുമാരൻ നായർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. സ്പീക്കറിന് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഷംസീർ ഉടൻ മാപ്പ് പറയണം എന്നാണ് എൻ എസ് എസിൻ്റെ ആവശ്യം. പരാമർശം പിൻവലിച്ച് ഷംസീർ മാപ്പ് പറയേണ്ടതുണ്ടോ? അതാണ് പൊതുവേദി ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും അവരുടെ അഭിപ്രായങ്ങൾ പൊതുവേദിയിൽ പങ്കുവയ്ക്കാം. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവന ഇങ്ങനെയാണ്. ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയായ ഗണപതി ഭഗവാനെ സംബന്ധിച്ച വിശ്വാസത്തെ വിമർശിച്ചുകൊണ്ടുള്ള കേരള നിയമസഭാ സ്പീക്കർ ഷംസീറിൻ്റെ നിരൂപണം ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കായാലും, പ്രത്യേകിച്ച് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ അസംബ്ലിയെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് യോജിച്ചതല്ല എന്ന് പറയേണ്ടി വരും. പറഞ്ഞ സാഹചര്യം ഏതായാലും അത് ഒരു തരത്തിലും ന്യായീകരിക്കത്തക്കതല്ല. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അതിര് കടന്നുപോയി എന്നാണ് ജി സുകുമാരൻ നായർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ നിയമസഭാ സ്പീക്കർ എന്ന നിലയിൽ തസ്ഥാനത്ത് തുടരുന്നതിന് അദ്ദേഹത്തിന് അർഹതയില്ല എന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു വയ്ക്കുന്നു. സ്പീക്കർക്കെതിരെ യുക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് സംസ്ഥാന സർക്കാരിനോട് ജി സുകുമാരൻ നായർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾക്ക് പ്രേക്ഷകർ തയ്യാറുണ്ട്. ആദ്യം കണ്ണദാസൻ എന്നൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ കണ്ണദാസൻ, ഷംസീർ മാപ്പ് പറയേണ്ടതുണ്ടോ? ജി സുകുമാരൻ നായരാണ് മാപ്പ് പറയേണ്ടത്. അത് ശരി. രാഷ്ട്രീയത്തിലില്ല സമദൂരമാണ് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയ നേതാക്കന്മാരെ വിമർശിക്കാനുള്ള അർഹതയില്ല. പിന്നെ ശങ്കരനാരായണൻ തമ്പിയാണ് ആദ്യത്തെ സ്പീക്കർ, അത് ഇപ്പോഴും ശരിയായിട്ടില്ല. സ്പീക്കർ ശങ്കരനാരായണൻ തമ്പി തന്നെയാണ്. വളരെ നന്ദി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്, ജയകുമാർ. ശ്രീ ജയകുമാർ, എ എൻ ഷംസീർ ഈ പരാമർശം പിൻവലിക്കേണ്ടതുണ്ടോ? നമസ്കാരം. തീർച്ചയായിട്ടും ഈ പരാമർശം പിൻവലിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാണെങ്കിൽ ആ സമുദായത്തിൽ പറഞ്ഞാൽ മതി, ബാക്കിയുള്ളവരുടെ അടുത്ത് കയറി എഴുതിയേണ്ട. അർഹതയില്ലാത്ത സ്ഥാനം കിട്ടുമ്പോൾ എന്തോ ആകാശത്തിൽ നിന്ന് പൊട്ടിപോണുള്ള കുറെ മന്ത്രിമാർ ഇതുപോലെ പ്രയാസ് ഇങ്ങനെ കുറച്ച് മന്ത്രിമാരുണ്ട്. അപ്പൊ ഇത് എന്ത് തോന്നിയാസം പറഞ്ഞു ജനം കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല. സുകുമാരൻ നായർ പറഞ്ഞെന്ന് പറഞ്ഞ് ഇത് ചെയ്യേണ്ട, മാപ്പ് പറയേണ്ട. അല്ലാതെ പൊതുവെ ജനത്തിന്റെ മുമ്പ് മാപ്പ് പറയേണ്ട അത്യാവശ്യം തന്നെയാണ്. ഈ സ്ഥാനത്തെ തുടരാൻ അർഹതയില്ലാത്തതാണ്. വളരെ നന്ദി ശ്രീ ജയകുമാർ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. പാലയിൽ നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, ശ്രീ ഉമേഷ്. അതിന് കടന്നുപോയോ എ എൻ ഷംസീറിന്റെ പ്രതികരണം? എന്താണ് ഉമേഷിന് തോന്നുന്നത്? നമ്മുടെ നാരായണ ഗുരുസ്വാമി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ ഒരു കാരണവശാലും ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ഒറ്റക്കെട്ടായിട്ട് എന്താ ഹിമാലയ പർവ്വതം പോലെ ഒരു ശക്തിയാവും എന്ന് പറഞ്ഞത്. പക്ഷെ ഒരു കാരണവശാലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കിയാലെന്ന് ഇടതിനും വലതിനും അറിയാം. ഇവന്മാർ എന്നാ പറഞ്ഞാലും ഇവന്മാരുടെ കൂടെ കുറെ ഇപ്പുറത്ത് കുറെ ആയിട്ട് നിൽക്കുമെന്ന് പറയാം. ഈ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാകാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാത്തവർത്തോളം കാലം ഇവന്മാരെല്ലാം കയറി ചെണ്ട കൂട്ടിക്കൊണ്ടിരിക്കും, ഇവന്മാരെല്ലാം കയറി അക്രമം കാണിച്ചുകൊണ്ടിരിക്കും. ശബരിമല പ്രശ്നം ഉണ്ടായിട്ട് പോലും ഈ ഇവന്മാരെ എതിർക്കാൻ ഉണ്ടായിരുന്നു, കുറച്ച് ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ, ഒറ്റക്കെട്ടായിട്ട് നിന്നില്ല. ഇവന്മാരുടെ കൂട്ടത്തിൽ പകുതി അവിടെ പത്ര പോരും. അപ്പൊ ഇവന്മാർ എന്ത് ചെയ്യും, എന്തും കാണിക്കും. വിത്തുകൾ എന്ന് പറഞ്ഞ് സ്വന്തം വിത്തുകളെ നന്നാക്കിയിട്ട് വേണം മയക്കുമരുന്നും കഞ്ചാവും കള്ളിരും ഒക്കെ പിടിയിലായി അകത്ത് കിടന്ന് അന്യ രാജ്യത്ത് മക്കളെ ഉണ്ടാക്കിയിട്ട് അതിന് പോയി കാശ് കൊടുക്കുന്നവന്മാരാണ് ഇവിടെയുള്ള വിത്തുകളെ നന്നാക്കാൻ പറഞ്ഞത്. വിത്തുകളെ ആദ്യം നന്നാക്കിയിട്ട് വേണം വിത്തുകളെ മരുന്നാക്കാൻ. വളരെ നന്ദി താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. കൊല്ലത്ത് നിന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്, ശ്രീ രഘുനന്ദനൻ. രഘുനന്ദന് എന്ത് തോന്നുന്നു എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ആവശ്യം സർക്കാർ നടപടിയെടുക്കണം എന്നാണ്? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇങ്ങനെ ഇങ്ങനെ ഓരോ വിവാദ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, ഇതിൽ എന്തെങ്കിലും വളച്ചൊടിക്കുകയാണോ, എന്തുവാണെന്നുള്ളത് അത് പരിശോധിക്കുകയാണ് വേണ്ടുന്നത്. അല്ലാതെ സുകുമാരൻ നായരും ഇതേപോലുള്ള കാര്യങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും വിവാദമായിട്ടുണ്ട്. ഇതുപോലെയുള്ളതെന്നല്ല, പല വിവാദങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് അത് വലിയ പ്രാധാന്യം കൊടുക്കണ്ട. മാധ്യമങ്ങളും മറ്റുള്ളവരും ഇത് വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ മതി, ഇത് തനിയാൻ കെട്ടടങ്ങും, ഇത്രയേ ഉള്ളൂ. മാധ്യമങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് താങ്കളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും. വളരെ നന്ദി. പെരുന്നയിൽ നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, അജയ് കുമാർ. അജയ് കുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? താങ്കൾ NSS-ന്റെയോ മറ്റോ പ്രവർത്തകനാണ്, പെരുന്നയായതുകൊണ്ട് ചോദിക്കുകയാണ്. അല്ല, പെരുന്നയിലുള്ള എല്ലാവരും NSS-കാരാകണമെന്നില്ല. ഞാൻ NSS-ലെ കരയോഗം അംഗമാണ്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. ഈ കേരളത്തിലെ ഞാനൊരു ഒരു സെക്കൻഡ് എനിക്ക് കൂടുതൽ സമയം തരണം. കാരണം നമ്മുടെ കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ നിങ്ങളും ശ്രദ്ധിച്ചു നോക്കും. ഗുരുവായൂര് തൊട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഗുരുവായൂര് തൊട്ട് പല ക്ഷേത്രങ്ങളും, പിന്നെ സീസണലായാലും ശബരിമല വരുന്ന ക്ഷേത്രങ്ങളിലും കേരളത്തിൽ നിന്ന് പോകുന്ന വിശ്വാസികൾ, ഹിന്ദുക്കളായ വിശ്വാസികൾ എല്ലാവരും BJP-യോ അല്ലെങ്കിൽ കോൺഗ്രസോ ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു സീറ്റ് കേരളത്തിൽ കിട്ടത്തില്ല. എന്തുകൊണ്ടെന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 99.6% അവരുടെ കേഡേഴ്സ് എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഉപരിതലത്തിൽ ഇരിക്കുന്ന 5-6 പേര് വൈരുദ്ധ്യാത്മിക ഭൗതികവാദം പറയുന്നതിലും താഴോട്ടുള്ള 99.5% ആൾക്കാർ, അവരുടെ ഹിന്ദുക്കളും ഹിന്ദു കേഡേഴ്സും മുഴുവൻ വിശ്വാസികളാണ്. ഈ വിശ്വാസികളെ ഉൾപ്പെടെയാണ് അവർ ഹനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗണപതി ഒരു മിത്താണെന്നോ എല്ലാ വിശ്വാസ പ്രമാണത്തിലും ഉള്ള ഒരു മിത്താണെന്നോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെയുണ്ടെങ്കിൽ ഇതര വിശ്വാസങ്ങളുള്ളവരെല്ലാം മിത്താണോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തെ പറ്റി തന്നെ പറയുന്നതും വലിയ ആദരവോടുകൂടിയാണല്ലോ പറയുന്നത്. അതേ ആദരവ് ഇങ്ങോട്ട് പ്രകടിപ്പിക്കുന്നില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനെയും ഒരുപോലെ തന്നെ കാണണം. ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സെക്യുലറായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ട് ഒരു മതത്തെ ഒരു വിശ്വാസത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നത് അഭികാമിയല്ല. അദ്ദേഹം ഇറങ്ങിപ്പോകണം, ഇറങ്ങിപ്പോയില്ല അദ്ദേഹത്തെ പുറത്താക്കണം. വളരെ നന്ദി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മഞ്ചേരിയിൽ നിന്ന് ശ്രീ മുഹമ്മദ് ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദ്, എൻ ഷംസീറിനോട് ഒപ്പം നിൽക്കുമോ? ശ്രീ മുഹമ്മദ്, എന്തു തോന്നുന്നു? അദ്ദേഹം മാപ്പ് പറയണോ? നമസ്കാരം സാറേ. നമസ്കാരം. പിന്നെ AN ഷംസീർ അവിടെ സ്പീക്കറായിട്ട് ഇരിക്കന്നെ ചെയ്യും. പിന്നെ സുകുമാരൻ നായർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ അയാൾക്ക് കണ്ണിൻ്റെയൊക്കെ കണ്ടുകൂടാ. പിന്നെ ഈ ഷംസീർ അങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അത് കാര്യമായിട്ട് വലിയ പ്രശ്നങ്ങളായി എന്നുണ്ടെങ്കിൽ ഷംസീർ മാപ്പ് പറയുകയാണെങ്കിൽ അത് നല്ലതുമാണ്. പക്ഷേ സുകുമാരൻ നായർ പറഞ്ഞിന് പറയണ്ട എന്നുള്ളതായിരിക്കും പറയാനുള്ളത് സാറേ. സുകുമാരൻ നായരുടെ പ്രസ്താവനയോട് പ്രതികരിക്കേണ്ട, ഷംസീറിന് അത് എന്ത് തോന്നുന്നു, അതിന് ഉചിതമായ നടപടി എടുക്കുക എന്നുള്ളതാണ് താങ്കളുടെ അഭിപ്രായം. വളരെ നന്ദി അഭിപ്രായം പങ്കുവച്ചതിന്. ദീപു എന്നൊരു പ്രേക്ഷകൻ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ ദീപു, സുകുമാരൻ നായരുടെ ഈ ആവശ്യത്തോട് ഷംസീർ എങ്ങനെ പ്രതികരിക്കണം എന്നാണ് ശ്രീ ദീപു കരുതുന്നത്? സുകുമാരൻ നായർ ആദ്യം സുകുമാരൻ നായരുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് സുകുമാരൻ നായരും തുടങ്ങാം. എനിക്ക് ഇതിനെപ്പറ്റി പറയാനുണ്ട്, അതുകൊണ്ടാണ്. സുകുമാരൻ നായർ ആദ്യം ചെയ്യേണ്ട അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ഈ പറയുന്ന പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് ഒരു ഉദാഹരണം എഴുതൂ എന്നൊരു ചോദ്യം കൊടുത്താൽ അതിനകത്ത് ഗണപതിയുടെ ഇനാണ് ചെയ്താലാണ് മാർക്ക്. ബാക്കി പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചിട്ട് സയൻസിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് എഴുതരുത്, ഗണപതിയുടെ ഇതാണ് എഴുതേണ്ടതെന്നാണോ അയാൾ മാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എഴുതുന്നവരൊക്കെ എഴുതുക? ഇത്രയും വിവരക്കേട് ഇങ്ങനെ മേൽ സ്ഥാനത്തിരിക്കുന്ന ആൾ സംസാരിച്ചാലോ? സയന്റിഫിക് ടെമ്പറുമായി ബന്ധപ്പെട്ട ഒരു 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 മീറ്റിംഗിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അദ്ദേഹം ഈ NCERT-യുമായി ബന്ധപ്പെട്ട് NCERT-യുടെ സിലബസിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ച് പറയുന്ന ഘട്ടങ്ങളിലാണ് മിത്തും ഈ സാധനവും പറയാ. ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു അമ്പലത്തിൽ പോകുന്ന ഒരാളാണ് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഗണപതിയുടെ മുഖം കാണുമ്പോൾ നമ്മൾ തൊഴുത് നമ്മുടെ മാനസിക സംതൃപ്തി അടിച്ച് വരുന്നെന്ന് പറയുന്നതിനപ്പുറം ഈ കേരളത്തിലെയോ ഇന്ത്യയിലോ ഏതെങ്കിലും ഒരു ഹിന്ദു ഇത് പുഷ്പക വിമാനം എന്ന് പറയുന്നത് ഇങ്ങനെ അതിനു മുമ്പേ കണ്ടുപിടിക്കപ്പെട്ടതാണെന്നും ഇങ്ങനെയാണ് എന്ന് ഏതെങ്കിലും ഒരു ഹിന്ദു വിചാരിക്കുന്നുണ്ടോ? ഈ ഹിന്ദുത്വവാദികളല്ലാത്ത ഒരാളും ഈ പരാതി ഇത് ഷംസീർ, പക്ഷെ അദ്ദേഹത്തിന്റെ മതത്തിലെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മതത്തിലെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നേ. ഈ അടുത്തുള്ള ഈ പള്ളികളെല്ലാം കൂടെ ബഹളം വെക്കേണ്ട കാര്യമില്ല, ഒരു പള്ളി ബഹളം പിന്നെ ഇത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടില്ലേ? ആ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിയിലുള്ള നേതാവ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ? വേസ്റ്റ് ആണെന്നും ബോഡി വേസ്റ്റ് ആണെന്നും ഒക്കെ അദ്ദേഹത്തിന്റെ തന്നെ നേതാവ് സമാനമായ ജനങ്ങൾ സയന്റിഫിക് ടെമ്പറുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ പറ്റി സംസാരിച്ചാല് ഈ ലോകത്തിലുള്ള കേരളത്തിലുള്ള ഹിന്ദുക്കൾ മുഴുവൻ ഈ രീതിയിലാണ് ഇത് വിശ്വസിക്കുന്നതെന്ന്
ഹിന്ദുത്വവാദികളാണ് അങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. പ്രധാനമന്ത്രി വേറൊരിടത്ത് പോയി പറഞ്ഞപ്പോ ലോകത്തുള്ള എല്ലാ ആൾക്കാരും എന്താ പറഞ്ഞത്, എന്തൊക്കെ വാർത്തകളാ വന്നത്. പ്രധാനമന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങളല്ല, ഈ വിഡിത്തം മുഴുവൻ പറഞ്ഞില്ലേ. ഇത് ഏതെങ്കിലും നാട്ടിലെ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്, നിങ്ങളുടെ ഓഫീസിലുണ്ടല്ലോ, നിങ്ങളൊന്ന് നോക്കിക്കേ, ഏതെങ്കിലും ഈ ഇത് സയന്റിഫിക് ടെമ്പറായിട്ട് ഇത് വിട്ടുകൊണ്ട് നിങ്ങൾ ഒരു പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ എഴുതി കൊടുത്താൽ മതി, ഈ രീതിയിൽ പ്രപഞ്ച ഉൽപ്പത്തി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർ എഴുതുക? അത് വളരെ വ്യക്തമാണ്. അത് പി ജയരാജൻ ഫേസ്ബുക്കിൽ ചോദിച്ചിട്ടുണ്ട്. അതെ, ഏതായാലും വളരെ നന്ദി. മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുകൊണ്ടാണ്, കോഴിക്കോട് നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നു. ജിജോ, ജിജോ, ജിജോന് എന്ത് തോന്നുന്നു ഈ വാദപ്രതിവാദങ്ങൾ കേട്ടിട്ട്? കാസർഗോഡ്. കാസർഗോഡ് നിന്നാണ്. ആ, ശ്രീ, ഇത് രാഷ്ട്രീയക്കാർ പക്വതയോടെ ചിന്തിക്കണം. കാരണം രാഷ്ട്രീയത്തിൽ രാഷ്ട്രം മാത്രം പറയുക, കാരണം ഇത് ഒരു വർഗീയതയിലേക്ക് മാറ്റും, കേരളം വർഗീയതയിലേക്ക് മാറ്റാനുള്ള ചില പ്രവണതകളാണ്. കാരണം ഈ CPM എന്ന് വെച്ചാൽ ദൈവവിശ്വാസമോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു പാർട്ടിയാണ് CPM. അപ്പൊ മറ്റുള്ളവരുടെ വിശ്വാസം മാനിക്കണം. അത് ഒരു സമുദായത്തെയും പറയേണ്ട ആവശ്യമില്ല. നേരത്തെ CPM സംസ്ഥാന സമ്മേളനത്തിന് യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ അവിടെ വെച്ചു. യേശു ക്രിസ്തുവും പാർട്ടിയും തമ്മിൽ എന്താ ബന്ധമുള്ളത്? മറ്റുള്ളവരുടെ ഇതിലാണോ? അത് ഈ ബൈബിൾ ആയാലും ഖുർആൻ ആയാലും മഹാഭാരത രാമായണം ഇത് പഠിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ പറ്റും. അതിലെന്താണ് ചെയ്തതൊക്കെ ഇത് പറഞ്ഞിരിക്കുന്നത്? അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോഴും ഏതായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ഞാൻ മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശ്രീ ശിവദാസൻ കുന്നംകുളത്ത് നിന്ന് ചേരുന്നു. ശ്രീ ശിവദാസന് എന്താണ് പറയാനുള്ളത്? അതായത് അയാള് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ആളാണ് MLA ആയിട്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ എന്തായാലും തെറ്റായിട്ടുള്ള സംഗതി, കോടതിയിലൊക്കെ പോയി അത് പണി മേടിക്കുന്ന കേസാണ്. സ്വന്തം മതത്തിലെ അന്ധവിശ്വാസങ്ങൾ മൂടി വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ചോദ്യം ചെയ്യാൻ ഒരാൾക്ക് അധികാരമില്ല. വാളെടുത്തുകൊണ്ട് കുതിരപ്പുറത്ത് പോയി ആകാശം വെട്ടി പിളർത്തി ചന്ദ്രനെ പിളർത്തി എന്നൊക്കെ പറയുന്ന ഈ അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരാള്, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാള് മറ്റൊരു മതത്തെ ചോദ്യം ചെയ്യാൻ ഒരിക്കലും അധികാരമില്ല. എന്നാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ഇനി പൊതുവേദി ഒരു ഇടവേളയിലേക്ക്. അനുഭവപ്പെടുന്നുണ്ടോ? ഇവരെ എങ്ങോട്ടേക്കായിരിക്കും മാറ്റുക? ഷാർജയിലേക്ക് ഇനി മറ്റൊരു ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്ത് അയക്കുകയോ അല്ലെങ്കിൽ തിരിച്ച് അയക്കുകയോ ചെയ്യുകയാണ്? അതെന്തായിരിക്കും, അതിന്റെ ഒരു സംവിധാനം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകം ഒരു വിശദീകരണം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഫ്ലൈറ്റ് വളരെ സേഫായി തന്നെ ലാൻഡ് ചെയ്തിരിക്കുന്നു. എമർജൻസി ലാൻഡിംഗ് ആണെങ്കിൽ പോലും, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടെന്ന് ഉള്ള അറിയിപ്പ് ലഭ്യമായെങ്കിൽ പോലും സേഫായ ഒരു ലാൻഡിംഗ് ഉണ്ടായിരിക്കുകയാണ്. ഏറെക്കുറെ സുരക്ഷിതമായി വിമാനം ലാൻഡ് ചെയ്തിരിക്കുന്നു. ആശങ്കപ്പെടാൻ അത്രമാത്രം ഒന്നുമില്ല എന്ന വിവരങ്ങൾ ലഭിക്കുന്നു. വളരെ സമയോചിതമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സാങ്കേതികമായ ഒരു തകരാറായിരിക്കാം ഈ ഫോസ്റ്റ് ലാൻഡിങ്ങിന് ഒരുപക്ഷേ ഈ പൈലറ്റിനെ നിർബന്ധിതനാക്കിയത്. ഏതായാലും ഇപ്പോൾ നമുക്ക് എയർപോർട്ടിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ യാത്രക്കാരെ സംബന്ധിച്ചോ? ഈ വിമാനം ഇനി എങ്ങനെ, ഇതിൻ്റെ തുടർ യാത്ര എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചോ എന്തെങ്കിലും തീരുമാനങ്ങൾ ആയിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെ ഇനിയും തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്പസമയമുമ്പാണ് വിമാനം ലാൻഡ് ചെയ്ത് സുരക്ഷിതമായി വീണ്ടും ഒരു ലാൻഡ് ചെയ്തു എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്ത തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇനി ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടിയത്? ഏത് സാഹചര്യത്തിലാണ് വിമാനം ഇവിടെ ഇറങ്ങിയത്? ഈ ലാൻഡ് ചെയ്യുമ്പോൾ സുരക്ഷിത ലാൻഡിംഗ് ആണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ യാത്രക്കാർക്ക് ഉണ്ടായോ എന്ന കാര്യമൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. യാത്രക്കാരെ പുറത്തു കൊണ്ടുവരുമോ അല്ലെങ്കിൽ മറ്റൊരു വിമാനത്തിൽ ഷാർജയിലേക്കോ കൃഷ്ണാപ്പള്ളിയിലേക്കോ അയക്കുമോ എന്ന കാര്യമൊക്കെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഏതായാലും അല്പസമയം മുമ്പ് വിമാനം സുരക്ഷിതമായി തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഏതായാലും വിമാനം ലാൻഡ് ചെയ്തിരിക്കുന്നു. സുരക്ഷിതമായി തന്നെ വിമാനം ഇപ്പോൾ വിമാനത്താവളത്തിന്റെ റൺവേയിലുണ്ട്. എന്താണ് ഇതിന്റെ കാരണം എന്ന കാര്യങ്ങളിലൊക്കെ അല്പസമയത്തിനകം കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ്. ഈ മറ്റ് വിമാനങ്ങളുടെ യാത്രയെ ഇത് ബാധിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായും ഇങ്ങനെ ഒരു എമർജൻസി ലാൻഡിംഗ് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ മറ്റ് ഷെഡ്യൂൾ ചെയ്ത ഫ്ലൈറ്റ്സിൻ്റെ ഒക്കെ ടൈമിംഗ് മാറ്റേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത് ചെറുതായെങ്കിലും വൈകേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? അത് ഏതെങ്കിലും തരത്തിൽ മറ്റ് ഫ്ലൈറ്റുകളുടെ നോർമൽ ഷെഡ്യൂളിനെ ബാധിക്കുന്നുണ്ടോ? സ്വാഭാവികമായും വിമാനങ്ങൾ ഈ എമർജൻസി ലാൻഡിംഗ് സമയത്ത് മറ്റ് വിമാനങ്ങൾ ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം അതിന്റെ യാത്ര തുടരും. ഈ വിമാനം ഏതായാലും ലാൻഡ് ചെയ്തിരിക്കുന്ന വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ഇവിടെ വലിയ സന്നാഹങ്ങൾ, സജ്ജീകരണങ്ങൾ, പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള മറ്റ് സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിയിരുന്നു. എല്ലാ തരത്തിലുള്ള പോലീസ് വാഹനങ്ങളും ഫയർഫോഴ്സ് വാഹനങ്ങളും ഒക്കെ അകത്തേക്ക് അടക്കുന്നതിന് മുമ്പ് തന്നെ ലാൻഡിംഗ് നടന്നു എന്ന് വേണം
മനസ്സിലാക്കാൻ. അകത്ത് വിമാനത്താവളത്തിന്റെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്, പ്രത്യേക ക്രമീകരണങ്ങളുണ്ട്. അത് അത് വെച്ചുകൊണ്ട് തൽക്കാലത്തേക്കുള്ള ഒരു ലാൻഡിംഗുള്ള സംവിധാനമാകാം ഒരുപക്ഷെ ഒരുക്കിയിരുന്നത്. പുറത്തുനിന്ന് ആംബുലൻസ് ഇറക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ വിമാനത്താവളത്തിന് പുറത്ത് എത്തി കിടപ്പുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ നില ഇവിടെയുണ്ട്. ഏതായാലും സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റ് വിമാനത്തിന് കാര്യമായ തകരാറൊന്നും ഈ കാര്യത്തിൽ ഉണ്ടായെന്ന് പറയാൻ കഴിയില്ല. യാത്രക്കാർക്ക് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിലാണ് ഇനി ഒരു വ്യക്തത വരേണ്ടത്. അല്പസമയത്തിനകം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഏതായാലും പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വിമാനം ഏറെക്കുറെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നു. സാങ്കേതിക തകരാറുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആകണം ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ലാൻഡിങ്ങിന് നിർബന്ധിതൻ ആയത് ഈ പൈലറ്റ്. അതേസമയം ഈ യാത്രക്കാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടതായി ഇതുവരെ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടാനുള്ളൊരു സാഹചര്യമില്ല. ഏതായാലും ഇത്തരമൊരു നിർദ്ദേശം ലഭിച്ച ഘട്ടത്തിൽ തന്നെ വിമാനം അടിയന്തരമായി ഇറക്കുന്നതിന് തിരുവനന്തപുരം വിമാനത്താവളം സജ്ജമായിരുന്നു. അതിനുവേണ്ട സംവിധാനങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ പ്രവർത്തിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസിൻ്റെയും ഒക്കെ സഹായം പുറത്തുനിന്ന് എത്തി. എന്നോടൊപ്പം ഐശ്വര്യ അനിൽ കൂടി ചേരുന്നു. ഐശ്വര്യ, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്? ഈ യാത്രക്കാർ, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടായോ? അതുപോലെ തന്നെ മറ്റ് വിമാനങ്ങളുടെ യാത്രാ പദ്ധതികൾ, ഫ്ലൈറ്റ് ഷെഡ്യൂൾ എങ്ങനെ പുരോഗമിക്കുന്നു? വിമാനത്താവള പൊതുവേദി തുടരുന്നു. പള്ളുരുത്തിയിൽ നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, ശ്രീ ഡേവിഡ്. ശ്രീ ഡേവിഡ്, ഈ വിവാദം കുറേ ദിവസമായി ഇപ്പോൾ തുടരുകയാണ്, ഒരാഴ്ചയോളമായി. ഏറ്റവും ഒടുവിലാണ് ജി സുകുമാരൻ നായരുടെ പ്രസ്താവന കൂടി വന്നിരിക്കുന്നത്. ശ്രീ ഡേവിഡിന് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറയുന്ന അത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. മഹാരാഷ്ട്രയിലൊക്കെ വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞാൽ 9 ദിവസത്തോളം നാഷണൽ ഫെസ്റ്റിവലാണ്. അത് മിച്ചൊന്നുമല്ല. ഞങ്ങളൊക്കെ വലിയ വിശ്വാസികളാണ്. ചുരുക്കം പറഞ്ഞാൽ പക്ഷേ ഹിന്ദുമതത്തിന്റെ സഹിഷ്ണുതയും അവരുടെ ആ ഇതുകളും കാരണമുള്ള മതത്തെ എല്ലാവരും മറ്റുള്ള മതങ്ങളെക്കാളും, ഈവൻ ന്യൂയോർക്കിലൊക്കെ ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പൊ ഇങ്ങോട്ടിങ്ങനെ പറഞ്ഞു വെച്ചിട്ട് അത് ഇത്ര വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു കാര്യം മറ്റുള്ള സങ്കുചിത മത ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പോലെ എടുക്കേണ്ട കാര്യമില്ല. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്ന് പറഞ്ഞ അദ്ദേഹം ശ്രീകൃഷ്ണന്റെ വലിയ ഭക്തനാണ്. അദ്ദേഹം ശ്രീകൃഷ്ണനെ പോൾട്ടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് അത് എന്തുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്തില്ല? ഏതായാലും വളരെ നന്ദി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. കൊല്ലത്ത് നിന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്, രതീഷ്. രതീഷ്, കേൾക്കാമോ? ആ കേൾക്കാം. അത് ഈ വിഷയത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളല്ല. ഒന്ന്, ഇവിടെ ഹിന്ദുമതത്തിന്റെ പേരിൽ കാര്യങ്ങൾ സംസാരിക്കാൻ ആരെങ്കിലും ഇവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു കാര്യം. അതെ അതെ. പിന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞില്ലേ? അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം എൻ എസ് എസിന്റെ സെക്രട്ടറി ഇല്ലേ, അത് സ്വാഭാവികമായും എൻ എസ് എസിന്റെ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് എന്താണ് ഷംസീർ പറഞ്ഞതെന്നുള്ളത്. ഷംസീർ പറഞ്ഞത് വിദ്യാഭ്യാസമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ അഭിപ്രായമാണ്. നമ്മൾ മിത്തുകളുടെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വേറൊരു വിഷയത്തിലാണ് സംസാരിക്കേണ്ടത്. കാരണം അമ്പലവും വിശ്വാസവുമായി പോകുന്നവർ ഇപ്പൊ തന്നെ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തന്നെ അവരവരുടെ മതങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ചെലുക്കുമ്പോൾ അവരുടെ ദൈവത്തെ, ഈ പറയുന്ന ഗണപതിയെ അവർ ഏത് രീതിയിലാണോ അവരെ ദൈവമായി കാണുന്നത് ആ രീതിയിൽ തന്നെ അവർക്ക് ആചരിക്കാനും അവര് വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും. പക്ഷേ അവർ വിദ്യാർത്ഥിയിലേക്ക്, പഠന രീതിയിലേക്ക് വരുമ്പോൾ അവിടെ ഈ പറയുന്ന ശസ്ത്രക്രിയയുടെ കാര്യം വരുമ്പോൾ അത് ഇത് വെച്ച് പഠിക്കണോ വേണ്ടയോ എന്നുള്ള രണ്ട് താരതമ്യം അവിടെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ യാഥാർത്ഥ്യബോധത്തോടെ ഇത് സമീപിക്കണം. വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം, വളരെ വ്യക്തമാണ്. ഇടുക്കിയിൽ നിന്ന് ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, ശ്രീ ജോർജ് കുട്ടി. ജോർജ് കുട്ടിക്ക് എന്ത് തോന്നുന്നു? സ്പീക്കർ പക്ഷപാതപരമായി സംസാരിച്ചു എന്നാണോ ജോർജ് കുട്ടിക്ക് തോന്നുന്നത്, അതോ ശാസ്ത്രീയമായി സംസാരിച്ചു എന്നാണോ? ജോസ് കുട്ടി എന്നാണ് പേര്. ജോസ് കുട്ടി, സോറി. മാതാപിതാ ഗുരു ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ദൈവം എന്ന് പറഞ്ഞ ഒരു ശക്തി ഉള്ളതായിട്ടാണ് നമ്മളെല്ലാം സാങ്കല്പിക്കുക, എല്ലാ മതക്കാരും. അപ്പൊ നാളെ രണ്ടു ദിവസം കഴിയുമ്പോഴേക്ക് ഇവന്മാര് തന്നെ. അപ്പൊ വേറൊരു കാര്യം ഉണ്ടോ, ഈ ഞാനിമേ കളിയാണ്. ആകപ്പാടെ ദേശീയത്തെ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ ഇപ്പൊ അറ്റപ്പറ്റാണ് ദേശീയ അംഗത്വം നിൽക്കുന്നത്. ഒരു കൂട്ടത ഉണ്ടായിരുന്നവരുടെ പോയി തീർന്നു ഇന്ത്യയുടെ. ഇതുവരെ ഞാനിമേൽ ഒരു കളിയാണ്. അപ്പൊ എന്ത് തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞ് ഇത് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിച്ച് ഞാൻ നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇനി ഹിന്ദു സമുദായത്തോട് എനിക്ക് പറയാനുള്ള, ഇതുപോലെയുള്ള ശാസ്താമാരും ശിൽത്താമാരും എല്ലാം പറയുന്നത് കേട്ട് അവരും ആരും നെഞ്ചു കൂട്ടോ തെറ്റിദ്ധരിക്കോ കലാപത്തിൽ ഒന്നും ഇറങ്ങണ്ട. അവര് അവരുടെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോവാ, ഇതുപോലെയുള്ളവർ പറയട്ടെ. അതുപോലെ തന്നെ നാളെ ഇവര് ചിലപ്പോ പറയും മാതാപിത
ദൈവത്തിനെ ഇവര് തള്ളി പറഞ്ഞു, ദൈവത്തിനെ തള്ളി പറഞ്ഞു, മാതാപിതാ ഇത് വില്ലെന്ന് പറയും. അവര് പറയും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചുമ്മാ ആശയവിനിമയം നടത്തി മക്കളുണ്ടായി, അല്ലാതെ പിതാവും അയ്യപ്പ അപ്പനും അമ്മയൊന്നും ഇല്ലെന്ന് പറയുന്ന ഒരു വർഗ്ഗമാണിത്. അതുകൊണ്ട് അതാരും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുകൊണ്ടാണ്, പരവൂരിൽ നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നു, ശ്രീ ബാലേന്ദ്രൻ. ബാലേന്ദ്രന് എന്ത് തോന്നുന്നു ഈ തർക്കങ്ങളൊക്കെ കേട്ടിട്ട്? ഇതിലെ ഒന്നാമത്തെ കാര്യം സത്യപ്രതിജ്ഞ ചെയ്ത് സർക്കാരിന്റെ എല്ലാ ആനുകൂല്യം പറ്റി ഉന്നത പദവിയിൽ ഇരിക്കുന്ന ആ കസേരയുടെ വില പക്ഷപാതപരമായിട്ടോ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിലോ പ്രവർത്തിക്കില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന് ഒരു കസേരയിരിക്കുന്ന ആളിനെ സംബന്ധിച്ച് ഈ വക പ്രദോഷങ്ങളും ഈ വക കാര്യങ്ങളും ഇവിടെ സുകുമാരൻ നായർ പറഞ്ഞത് കണക്കാക്കണ്ട. പക്ഷേ ആ ഇരിക്കുന്ന കസേരയുടെ ഇത് വില മഹത്വം കാത്തു സൂക്ഷിച്ചില്ല എന്നാണ് താങ്കളുടെ ആക്ഷേപം അല്ലേ? അതെ, അത് സൂക്ഷിക്കണം. അത് മന്ത്രിയായാലും ശരി, സ്പീക്കർ ആയാലും ശരി, ഒരു സർക്കാരിന്റെ ആനുകൂല്യം പറ്റിയാണ് അവര്. ഏതായാലും വളരെ നന്ദി താങ്കളുടെ അഭിപ്രായം പങ്കുവച്ചതിന്. മുഹമ്മദ് എന്നൊരു പ്രേക്ഷകൻ കൂടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദ് എവിടെ നിന്നാണ് വിളിക്കുന്നത്? ആ ശ്രീ മുഹമ്മദിന് ഇത് കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഷംസീർ അതിൽ കടന്നോ? അത് എനിക്ക് എന്താ ഇതിൽ ഞാൻ തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കില്, അദ്ദേഹത്തിന്റെ നാമം ഷംസീർ എന്ന ഒരു മുസ്ലിം നാമധാരി ആയതിനെ കൊണ്ട് ആർ എസ് എസിന്റെ ഒരു ഇത് മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം ഇതിനു മുമ്പ് ഒരു ഒരു സ്ഥലത്ത് അഞ്ച് പള്ളികൾ ഉണ്ടെങ്കിൽ ആ അഞ്ച് പള്ളികളിൽ നിന്ന് ഒരു സമയം ബാങ്ക് കൊടുക്കണോ എന്ന് ചോദിച്ചിരുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഈ പ്രോബ്ലം സംഗതി സത്യം പറയുകയാണെങ്കിൽ ഷംസീർ പറഞ്ഞത് 100% കറക്റ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ അഞ്ച് പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുക്കേണ്ട ആവശ്യകത ഇല്ല. അപ്പൊ ഇത് വർഗീയമായിട്ട് എന്താ പറയാ, ഏറ്റവും കൂടുതൽ വർഗീയ ചിന്താഗതിയുള്ള ആളുകൾ മാത്രം ഇതിനെ ഭയങ്കര പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ നന്ദി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രശ്നം കൂടി ചേരുന്നു ജിതേഷ്. ജിതേഷ് എവിടെ നിന്നാ വിളിക്കുന്നത്? വിജേഷ്. ഹലോ. ആ വിജേഷ് എവിടെ നിന്നാ വിളിക്കുന്നത്? തൃശ്ശൂർ. തൃശ്ശൂർ. വിജേഷിന് എന്ത് തോന്നുന്നു? വിജേഷ് ഒരു ദൈവങ്ങളെ പറ്റിട്ടാണ് ഇത് പറഞ്ഞുള്ളത്. വിജേഷ് ഒരു ഭക്തനാണോ? ആ, നമ്മളൊരു ശാന്തിക്കാരനാണ് അമ്പലത്തില്. രാഷ്ട്രീയമല്ല, നമ്മള് രാഷ്ട്രീയക്കാരനല്ല, നമ്മള് ചെറുപ്പം മുതലേ കണ്ടു കൊണ്ടുവന്നതാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോ നമ്മളെ മനസ്സിനൊക്കെ ഒരു വിഷമമായി മാറുന്നു മാത്രം. രാഷ്ട്രീയമായിട്ട് കലർത്തുന്നില്ല, മതപരമായിട്ട് താങ്കൾക്ക് അതൊരു വിഷമമായി തോന്നി? ഒരു സേവനമനുഷ്ഠിക്കുന്ന ഒരാളെന്ന നിലയിൽ സ്പീക്കറിൽ നിന്ന് അങ്ങനെ താങ്കൾ പ്രതീക്ഷിച്ചില്ല എന്നതാണ്. ഏതായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ഇന്നത്തെ പൊതുവേദി ഈ വിഷയം യൂട്യൂബിലും ചർച്ച ചെയ്തിരുന്നു. എൻ ഷംസീർ മാപ്പ് പറയണോ എന്നാണ് പൊതുവേദി ചോദിച്ചിരുന്നത്. ഇതിൽ 68% ആളുകളും എ എൻ ഷംസീർ മാപ്പ് പറയണം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതേസമയം 32% ആളുകൾ അതിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടും സ്വീകരിച്ചിരിക്കുന്നു. ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.